ഒരു തുള്ളി മണ്ണ് ഒരു പൊടിയോളം മണ്ണില്ലാതെ നമ്മൾ കൃഷി ചെയ്യുന്നതാണ് ഈ ഗ്രോ ബാഗിനകത്ത് അപ്പോൾ അത് എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം ഹലോ നമസ്കാരം ഞാൻ മിനി എല്ലാവർക്കും മിനിസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ പേർക്ക് പിന്നെ ഒരു കാര്യം അറിയണം ഈ മണ്ണില്ല കൃഷി എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഉള്ളൊരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് കുറേ നാളുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇതായില്ല പിന്നെ ഞാൻ നമ്മുടെ ഒരു കസിൻ്റെ അടുത്ത് പോയപ്പോഴാണ് അവരിങ്ങനെ മണ്ണില്ല കൃഷി ചെയ്യുന്നത് കണ്ടത് അപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഒരു ഐഡിയൊക്കെ നമുക്ക് പറഞ്ഞു തന്നു അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രീൻ ഗ്രോ ബാഗാണ് എടുത്തിരിക്കുന്നത് ഒരു കാലിയാണ് കണ്ടല്ലോ അപ്പോൾ അതിനകത്തോട്ട് നമ്മളൊരു പൈപ്പ് ആദ്യമേ അങ്ങോട്ട് വെക്കുക പൈപ്പ് അതിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ട് വെച്ചിട്ട് നമുക്ക് കുറച്ച് കരിയില നമ്മുടെ പറമ്പിലൊക്കെ കിടക്കുന്നതായ പൊടിഞ്ഞ കരിയിലൊക്കെ ഉണ്ടല്ലോ ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ഒന്ന് പൊടിഞ്ഞു കിടക്കുകയാണ് കരിയിലയൊക്കെ അപ്പോൾ ആ കരിയില നമുക്ക് കുറച്ച് അങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കാം ഈ പച്ച ഗ്രോപനത്ത് ഈ വള്ളി ഇങ്ങനെ പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഇത് ഇങ്ങനെ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് പിന്നെ ഹോള് അവിടെ കിട്ടിയിട്ട് നമുക്ക് തൈയൊക്കെ നട്ടു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അപ്പോൾ നാല് ചുറ്റിനും നമുക്ക് കരിയിലിട്ട് കൊടുക്കാം അതിനുശേഷം എന്ത് വേണമെന്നറിയാമോ നമ്മുടെ റിംഗ് കമ്പോസ്റ്റ് ഉണ്ടല്ലോ റിംഗ് കമ്പോസ്റ്റ് നമ്മൾ ചെയ്തേക്കുന്ന ഒരു വീഡിയോ ഉണ്ട് അത് നമ്മുടെ കിച്ചണിലെ വേസ്റ്റും നമ്മുടെ ആട്ടിൻ കാഷ്ടോ എന്ത് വേണമെന്നുണ്ടെങ്കിലും അതിനകത്ത് നമുക്ക് കൊണ്ടിടാം ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് എന്ത് വേണമെന്നുണ്ടെങ്കിലും കൊണ്ടിടാം അപ്പോൾ അതിൽ നിന്ന് എടുത്തതായ കമ്പോസ്റ്റാണിത് ഇത് നമുക്ക് കുറേശ്ശെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം ആട്ടും കഷ്ടമോ കോഴിക്കഷ്ടമോ ഒക്കെ ഇല്ലാത്തവരെ കിച്ചണിലെ വേസ്റ്റുകൾ മാത്രം മതി നല്ല അടിപൊളി കമ്പോസ്റ്റായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും ലെയർ ലെയറായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കണം ഇതിന് പകരം നമുക്ക് ഇവിടെ കമ്പോ എന്ത് വേണമെന്നുണ്ടെങ്കിലും വെക്കാം കേട്ടോ അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ട് നമുക്ക് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ തടിയോ കമ്പോ അതുപോലെ തന്നെ വലിയ പൈപ്പോ എന്ത് വേണമെന്നുണ്ടെങ്കിലും വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ അപ്പോൾ നമ്മുടെ ഇഷ്ടമാണ് അത് എന്ത് വേണമെന്നാണെന്ന് വെച്ചാൽ ഒരു ഹോൾ വേണമെന്നേ ഉള്ളൂ അതിൻ്റെ അർത്ഥം പൈപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് അതിൻ്റെ ഈ നടുക്കുള്ളതായ വള്ളി നമുക്കിങ്ങനെ ഇനി എടുക്കുക അപ്പോൾ നമ്മളിപ്പോൾ പടർന്നു പോകാനുള്ള എന്തെങ്കിലും ആണ് നടന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വള്ളി ഇനി പുറത്തോട്ട് കിടന്നാൽ അതൊരു സൗകര്യമായിരിക്കും അപ്പം വീണ്ടും നമുക്ക് അവിടെ ഈ വളം ഇട്ട് കൊടുത്തതിന് ശേഷം കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കരിയിലയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം നല്ല പൊടിഞ്ഞ കരിയില നോക്കി ഇടാനായിട്ട് ശ്രമിക്കുക അപ്പോൾ ഈ കരിയിലൊക്കെ നമ്മുടെ പച്ചക്കറി കൃഷി ചെയ്യുമ്പം തന്നെ നമ്മൾ അതിൽ വരുന്ന വേസ്റ്റൊക്കെ ഒരിടത്ത് കൊണ്ടിടാമെന്നുണ്ടെങ്കിൽ നമുക്കത് പൊടിഞ്ഞ് അങ്ങ് കിട്ടിക്കോളും ഉണങ്ങിക്കിടക്കുന്ന കരിയിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് പൊടിക്കുമ്പോൾ അതങ്ങ് പൊടിഞ്ഞോളും അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലെ വേസ്റ്റ് നമ്മളിങ്ങനെ എടുത്ത് വെച്ചേക്കും ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കും മുട്ടത്തോടൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിരുന്നാൽ അതും കൂടെ നമുക്കതിനകത്തോട്ട് പൊടിച്ച് അങ്ങ് ചേർക്കാം ഇപ്പം തേയിലച്ചണ്ടിയുണ്ട് മുട്ടത്തോടുണ്ട് പിന്നെ അതുപോലെ തന്നെ ഉള്ളിത്തൊലി എല്ലാം നമുക്കതിനകത്തോട്ട് ഇടാവുന്നതേ ഉള്ളൂ അതിനകത്ത് അന്നന്ന് വരുന്ന ചാരം കുറച്ചുണ്ട് അപ്പം നമ്മൾ ഓരോ ലെയർ ലെയർ ഇട്ട് വരികയാണ് അപ്പോൾ അതിനകത്തോട്ട് സ്വല്പം വെള്ളം കൂടെ നമുക്ക് തളിച്ച് കൊടുക്കാം കുറേശ്ശെ വെള്ളം ഇപ്പോൾ നിങ്ങൾക്ക് കരിയില ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പഴയ ന്യൂസ് പേപ്പറോ വൈൻഡ് വെട്ടിയുടെ എന്തെങ്കിലും ഇതോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നുള്ളിക്കീറിയൊക്കെ ഇടാവുന്നതാണ് അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ചും കൂടെ കരിയില ഇട്ട് കൊടുക്കാം പച്ചില ഉണ്ടെങ്കിൽ പച്ചില വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം ഈ ഇലയ്ക്കൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ന്യൂസ് പേപ്പർ ഇടാൻ പറയുന്നത് ന്യൂസ് പേപ്പർ ഇടുമ്പോഴേ വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് ഇനി ഇതിൻ്റെ മുകളിലോട്ട് സ്വല്പം ചകിരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം ഒരു രണ്ട് പിടി ചകിരിപ്പൊടിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം ഇതിൻ്റെ മുകളിലോട്ട് രണ്ട് പിടി ചകിരി ചോറും കൂടെ ഇട്ട് കൊടുക്കാം മതി അപ്പോൾ പച്ച ഗ്രോ ബാഗ് വേണമെന്നില്ല ഏതെടുത്താലും മതി വെള്ള ഗ്രോ ബാഗോ ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം ഇങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാം അപ്പോൾ നമ്മൾ ഡെയിലി അടിച്ചു വരുന്ന കരിയിലൊന്നും നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയേണ്ട കേട്ടോ ഇതുപോലെ നമ്മൾ
ഗ്രോ ബാഗിനകത്ത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ടെറസിലൊക്കെ കൊണ്ടുപോയി കൃഷി ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടും വെയിറ്റ് ഇല്ലാതെ ഇത് അങ്ങ് എടുത്ത് മേളിൽ കൊണ്ടുവെക്കാനായിട്ട് സാധിക്കും. ഇപ്പം മുകൾ ഭാഗത്ത് വരുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കമ്പോസ്റ്റൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് പഴക്കം ചെന്ന് നോക്കി എടുക്കുക. ഒരു നേരത്തെ ഇരിക്കുന്ന കമ്പോസ്റ്റുകൾ എടുക്കാനായിട്ട് ശ്രമിക്കാം. മതി, ഇത്രയൊക്കെ മതി. ഇനി നമ്മൾ എന്തുകൊണ്ടെന്ന് അറിയുമ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഉറപ്പിച്ചൊക്കെ കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളമൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കണം. വീട്ടിൽ നമ്മുടെ വേസ്റ്റുകളൊന്നും ഇനി നമ്മൾ വെറുതെ വലിച്ച് എറിഞ്ഞ് കളയരുത്. എല്ലാം നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഇതുപോലൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ എന്താണെന്ന് പറയുമ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഈ പൈപ്പിഞ്ഞ് ഊരിയെടുക്കുക. ഒന്ന് കറക്കി എടുത്തിട്ട് ഇന്ന് ഊരിയെടുക്കുക. കണ്ടോ, അപ്പം നമ്മുടെ വള്ളി നമുക്കിഞ്ഞ് കിട്ടും, അതിനകത്തൊരു ഹോളും കിട്ടും. അപ്പോൾ അതേലോട്ട് നമ്മൾ എന്താണെന്ന് അറിയാമോ, അപ്പോൾ ഈ ഹോളിനകത്തോട്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി എന്ന് വെച്ചാൽ തണലത്ത് കിടന്ന ചാണകമാണിത്. അതും ലെയർ ലെയറായിട്ട് ഇച്ചിരി ചകിരി ചോറും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. സ്വല്പം ചാണകം കൂടെ അതിനകത്തൊട്ടിട്ട് നമുക്ക് അതിന് ഇതിനകത്താണ് നമ്മൾ തൈ നടുന്നത്. അത് നമ്മൾ ഇതുവരെയും മണ്ണ് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് തൈ എടുത്തുകൊണ്ട് വന്ന് അതിനകത്തോട്ട് നടാം. അപ്പോൾ അതിനകത്തോട്ട് നമ്മളൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരു വെണ്ടത്തൈയാണ് അത് നടുന്നത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്കത് നട്ടു കൊടുക്കാം. കുറച്ച് അതിനകത്തോട്ട് താഴ്ത്തി വയ്ക്കാം. എന്നിട്ട് മുകളിലോട്ട് കുറച്ചുകൂടെ ചകിരി ചോറ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് രണ്ട് ദിവസം തണലത്ത് വെച്ചേക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് വെയിലത്ത് വയ്ക്കാം. നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇതാണ് നമ്മുടെ മണ്ണില്ല കൃഷി എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. അപ്പം വെയിറ്റൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വയ്യാത്തവർക്ക് ഇത് നല്ലൊരു ഐഡിയ ആണ്. അപ്പം നല്ലതുപോലെ വളർന്നു വരും. അപ്പം ഞാൻ ഒരെണ്ണത്തിനകത്ത് മുളക് വെച്ചിട്ടുണ്ട്, ഒരെണ്ണത്തിനകത്തപ്പം വെണ്ടയെ നട്ടു. അപ്പം നമുക്കിവിടെ ഇഷ്ടംപോലെ മണ്ണുണ്ടായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പം മണ്ണില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൃഷി രീതി കാണിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കണ്ടില്ലേ, രണ്ട് ഗ്രോ ബാഗ് നമുക്ക് കൈ വെച്ചുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ടെറസിലോട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ മഞ്ഞളൊക്കെ നല്ലതാണ്. പല ഡിപ്പാർട്ട്മെൻറ്റായിട്ട് നമ്മളിവിടെ ഇങ്ങനെ പുഴുങ്ങി അങ്ങനെ ഓരോ ഘട്ടമായിട്ട് ഇങ്ങനെ ഉണക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അച്ഛൻ 15-ാം തീയതി തിരിച്ചു പോയി. അതിനു മുമ്പായിട്ട് എനിക്ക് പുഴുങ്ങിയൊക്കെ തന്നിട്ടാണ് പോയത്. പിന്നെ എല്ലാം കൊണ്ടുവന്ന് ടെറസിലൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് പിന്നെ കിളച്ചപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുഴുങ്ങാനായിട്ട് തുടങ്ങിയത്. മഴയത്ത് പുഴുങ്ങിയാൽ അത് നമുക്ക് വെയിൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കിടന്ന് ചീത്തയായിപ്പോൾ. അപ്പം നല്ല ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ മഞ്ഞളെല്ലാം കിടന്ന് ഇങ്ങനെ ഉണങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇനിയിപ്പം ഇത് ഇതിൻ്റെ മെയിൻ സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങനെ അങ്ങ് പുഴുങ്ങുമായിരുന്നു ചെയ്തത്. പിന്നെ മെയിൻ വിത്താണിത്. ഇതിപ്പം നമ്മളിനി 4 ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എങ്കിലും അതിനകത്തൊക്കെ നല്ലതുപോലെ ഉണക്ക് കയറത്തോളും. ഈ ടെറസിൽ കൊണ്ടിട്ടാൽ രാവിലെ മുതൽ വൈകിട്ട് വരെ നല്ല വെയിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് വന്ന് ചിക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നല്ലതുപോലെ കിടന്നങ്ങ് ഉണങ്ങിക്കോളും. ഇത് നമ്മുടെ വയലറ്റ് പയറാണ്. വയലറ്റ് പയർ നീണ്ട പയറ് കണ്ടോ. ഇത് നമുക്ക് ട്രീസ് അയച്ചു വന്ന പയറായിരുന്നു. ഇത് നമുക്ക് എന്തായാലും ബലവത്തായിട്ട് കിട്ടി. ഇപ്പം 3 ടൈപ്പിൽ വയലറ്റ് പയർ നമ്മുടെ വീട്ടിലുണ്ട്. വയലറ്റ് തടപ്പയറുണ്ട്, വയലറ്റ് കുറ്റിപ്പയറുണ്ട്, വയലറ്റ് നീണ്ട പയറുണ്ട്. അപ്പം നമ്മുടെ ഈ മണ്ണില്ലാ കൃഷി ഇനി എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടും. കാരണം ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മണ്ണ് കിട്ടാൻ വളരെ പ്രയാസമുള്ളതായ ഈ സാഹചര്യത്തിൽ ഈ മണ്ണില്ലാത്ത കൃഷിയും നമുക്ക് വളരെ സക്സസ്സായിട്ട് കൊണ്ടുപോകാവുന്ന ഒരു കാര്യമാണ്. അപ്പം ചോദിക്കും ഞങ്ങളിനി കരിയിലേക്ക് എവിടെ പോകുന്നു. കരിയിലേയും പിന്നെ ഇങ്ങനെ കാറിനകത്തോ വണ്ടിക്കകത്തോ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ കയ്യിലൊരു കവറും കൂടെ വെച്ചിരുന്നാൽ മതി. അപ്പം അത്യാവശ്യം കരിയിലകളൊക്കെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. തന്നെയല്ല, നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ ഉണങ്ങുന്ന കരിയിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഗ്രോ ബാഗിനകത്തൊക്കെ നടക്കുന്ന ഓരോ കരിയിലകൾ വീഴുമ്പോഴും നമ്മളതെടുത്ത് ഒരു കവറിനകത്താക്കി വെച്ചിരുന്നാലും നമുക്ക് ഇതേപോലെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തരാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോസൊക്കെ ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെയും നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് പുതിയ പുതിയ എല്ലാ നല്ല വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.